തൻ്റെ വൈകല്യങ്ങളിൽ ഒരിക്കലും മനസ്സുമടുക്കാതെ അധികാരികളുടെ കനിവിനായി കാത്തു നിൽക്കാതെ ലോക ചാമ്പ്യനായ കഥയാണ് ജോബി മാത്യുവിന് പറയാനുള്ളത്. നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക ചാമ്പ്യനായ ജോബി ആം റെസ്ലിംഗിലും ഫെൻസിങ്ങിലുമെല്ലാം തൻ്റെ മികവ് തെളിയിച്ചു കഴിഞ്ഞു. ഏറെ ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകളാണ് ജോബിയുടേത് എന്നത് നമുക്ക് വലിയ അഭിമാനമാണ് പകർന്നു നൽകുന്നത്. ജോബി മാത്യു എന്ന ലോക ചാമ്പ്യന് മുഖവുരകൾ ആവശ്യമില്ല. 60% വൈകല്യമുണ്ടായിട്ടും സാധാരണക്കാരെക്കാൾ മികവോടെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ഇന്ത്യക്ക് നിരവധി സ്വർണ്ണ മെഡലുകൾ നേടിത്തരികയും ചെയ്ത യഥാർത്ഥ ഹീറോ. പഞ്ചഗുസ്തി, ബാഡ്മിൻ്റൺ, നീന്തൽ, ജാവലിൻ ത്രോ തുടങ്ങി നിരവധി മത്സരങ്ങളിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ താരം. നിരവധി തവണ ദുബായ് വഴി കടന്നുപോയിട്ടുണ്ടെങ്കിലും ജോബി ആദ്യമായാണ് UAE യിലെത്തുന്നത്. അലൈനിലെ ബ്ലൂ സ്റ്റാർ ക്ലബിൻ്റെ സ്പോർട്സ് ഡേക്ക് എത്തിയ ജോബി ഇവിടെ എത്തിയപ്പോൾ മലയാളികൾ കാണിച്ച സ്നേഹത്തിൽ അമ്പരന്നിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്, കാരണം ഇവിടെ വരുമ്പോൾ എല്ലാ എയർപോർട്ട് തൊട്ട് എല്ലാവരും വളരെ സ്നേഹം, ഏറ്റവും അധികം സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ രാജ്യത്തു നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, യൂറോപ്പിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഒരു നമ്മൾ അധികം ആളുകളെ കാണാൻ സാധിക്കില്ല രാജ്യത്തു നിന്നുള്ളവരെ. പക്ഷേ ഇവിടെ ആകുമ്പോൾ എല്ലാവരും കാണുകയും ആ ഒരു സ്നേഹവും സൗഹൃദവും പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം എനിക്ക് ഇന്നുണ്ടായി. ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഇതിലെ പലതവണ കടന്നു പോയിട്ടുണ്ട്, എയർപോർട്ടിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും രാജ്യത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് UAE യിൽ പ്രവേശിക്കുന്നത്. കോട്ടയം പൂഞ്ഞാർ സ്വദേശിയായ ജോബിയുടെ മനസ്സിൽ കുഞ്ഞുനാൾ തൊട്ട് കായിക ഇനങ്ങളോടുള്ള അടങ്ങാത്ത അഭിനിവേശമുണ്ടായിരുന്നു. മറ്റു കുട്ടികളെപ്പോലെ ഓടാനോ നടക്കാനോ തനിക്ക് ഈ കാലുകൾ കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ജോബി പക്ഷേ തളർന്നില്ല. അമ്മയുടെ വാക്കുകളായിരുന്നു അതിൻ്റെ കാരണം. നീ മറ്റു കുട്ടികളെപ്പോലെ തന്നെയാണെന്നും നിനക്ക് എന്തിനും കഴിയുമെന്നും അമ്മ പറഞ്ഞു. എനിക്ക് ജോബി മാത്യു ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും ലോക ചാമ്പ്യൻ ആയതല്ല. എന്നെ ഒത്തിരി ആളുകൾ സഹായിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. രണ്ട് കാലുകളും ഇല്ലാതെ ഇരുന്നിട്ടും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു തന്ന, മോനെ നിനക്ക് കാല് മാത്രം ഇല്ലാത്തതുള്ളൂ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അമ്മ മുതൽ എന്നെ പഠിപ്പിച്ച നല്ല സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഒത്തിരി നല്ല ആളുകൾ എൻ്റെ വിജയത്തിൽ പങ്കുണ്ട്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ കുട്ടികളും കളിക്കാൻ പോകുമ്പോൾ PT പീരീഡിലും ഡ്രില്ലിൻ്റെ സമയത്തും ഒക്കെ ഞങ്ങളെപ്പോലെ കുറച്ച് കുട്ടികൾ എന്നും കാഴ്ചക്കാരായിട്ട് മാത്രം ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഫുട്ബോൾ കളിക്കുന്നത് കണ്ടോണ്ടിരിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, അവിടെ ഒരു ഗോളിയായിട്ട് പോലും നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പം തീർച്ചയായിട്ടും ഇപ്പം കാലുണ്ടെങ്കിൽ അല്ലെ കൈയുണ്ടോ ഇതൊന്നും അല്ല വിഷയം. നമ്മൾക്ക് എല്ലാം മനസ്സിലാകും, എല്ലാം കാണാം, എല്ലാവർക്കും കളിക്കാൻ പറ്റും, നമുക്ക് മാത്രം കളിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഉണ്ടാകാവുന്ന സങ്കടം, വിഷമം എന്നൊക്കെ പറയുന്നത് അത് വിവരിക്കാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. അപ്പോൾ അതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, എന്നെപ്പോലെയുള്ള ഒത്തിരി ആളുകൾ അനുഭവിക്കുന്നുണ്ട് സമൂഹത്തിൽ. അപ്പോൾ അന്ന് ഒത്തിരി വിഷമം തോന്നി, പക്ഷേ പിന്നീട് എനിക്ക് കളികൾ എന്നും ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഈ കളികൾ എന്ന് പറയുന്നത്. രണ്ടാമത് ഞാൻ ഇഷ്ടപ്പെടുന്നത് യാത്രകൾ ഇഷ്ടമാണ്. മൂന്നാമത് സോഷ്യൽ വർക്ക്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനോ സഹായിക്കാനോ ഉള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും സന്തോഷം എനിക്ക് തോന്നുന്നത് ഈ സ്പോർട്സിലായിരുന്നു ചെറുപ്പത്തിൽ. അന്നും അതെ, ഇന്നും അതെ. ഞാൻ അതിൽ എന്തുകൊണ്ട് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് ഞാൻ അതിനെക്കുറിച്ച് ഇത് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് രണ്ട് കാലുകളും ഇല്ലാത്ത ആളുകൾക്ക് ഒത്തിരി സ്പോർട്സിലൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ പഞ്ചഗുസ്തിയിലേക്ക് തിരിയാൻ കാര്യം അതാ, കൈയും കൊണ്ട് കളിക്കാവുന്ന ഒരു ഗെയിം എന്നുള്ള ലെവലിലാണ് പഞ്ചഗുസ്തിയിലേക്ക് തിരിഞ്ഞത്. 1983 ജോബി ആദ്യമായി കായിക മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. പിന്നീടുള്ളത് സുവർണ ചരിത്രം. ഇന്ന് 13 സ്വർണ്ണ മെഡലുകളുമായി ലോക ചാമ്പ്യനായി ജോബി നമ്മുടെ മുന്നിൽ നിവർന്നു നിൽക്കുമ്പോൾ അത് തന്നെ അവഗണിച്ചവർക്കും മറന്നവർക്കുമുള്ള മറുപടിയായി മാറുകയാണ്. ചിട്ടയോടുകൂടി പരിശീലിച്ചാൽ മാത്രമേ ഏതൊരു ഗെയിമിലും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ 22 എൻ്റെ ഒത്തിരി ചിന്തകളെയും എൻ്റെ എല്ലാ കാര്യങ്ങളെയും ഞാൻ ക്രമീകരിച്ച് പ്രാക്ടീസ് ചെയ്തു, എൻ്റെ കൈക്ക് പവറുണ്ടാക്കിയെടുക്കാൻ നോക്കി. അങ്ങനെയാണ് പലപ്പോഴും ഞാൻ നാഷണൽ ചാമ്പ്യൻഷിപ്പിലും സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും ഒക്കെ ഇറങ്ങുമ്പോഴത്തേനും പലരും പുച്ഛത്തോടുകൂടി നോക്കിയിട്ടുണ്ട്, നിനക്ക് എന്നാ ചെയ്യാൻ സാധിക്കും എന്നുള്ള ലെവലിൽ. പക്ഷേ പിന്നീട് എനിക്ക് അവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാൻ പറ്റി. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക മെഡലുകൾ, 10 ആം റെസ്ലിംഗിൽ എനിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അത് വ്യക്തിപരമായിട്ടുള്ള നേട്ടമല്ല. ഞാൻ ഇപ്പം കേരളത്തിൽ 29 വൈകല്യമുള്ള ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാരതത്തിൽ കോടിക്കണക്കിന് വൈകല്യമുള്ളവരുണ്ടെങ്കിൽ, അവരുടെയൊക്കെ ഒരു എളിയ പ്രതിനിധിയാണ് ഞാൻ. ശക്തമായ കായിക നയം സർക്കാരിനില്ല. എന്നാൽ അതിനേക്കാൾ ജോബിയെ വേദനിപ്പിക്കുന്നത് വികലാംഗരായ കായിക താരങ്ങളോട് സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയാണ്.
ഇത്തരത്തിലുള്ള ആളുകളെ മത്സരരംഗത്തേക്ക് എത്തിക്കാനോ അവരെ സഹായിക്കാനോ സർക്കാരുകൾ തയ്യാറാകുന്നില്ല എന്ന് വിഷമത്തോടെ ജോബി പറയുകയാണ്. വൈകല്യമുള്ള ഒത്തിരി ആളുകൾ നരകതുല്യമായിട്ട് നമ്മുടെ നാടുകളിൽ ജീവിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം വരണം. കാരണം എന്നെക്കാളും ഒക്കെ ഒത്തിരി കഴിവുള്ള ഒത്തിരി നല്ല ആളുകൾ നമ്മുടെ സമൂഹത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരുണ്ട്. പക്ഷേ അവർക്കൊന്നും അവരുടെ ആ ഗ്രാമപ്രദേശത്തു നിന്നൊന്ന് തൊട്ടടുത്ത ടൗണിലേക്ക് എത്താനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്ന് ഇടപഴകാനായിട്ടോ അറിവോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് എത്തപ്പെടാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതൊക്കെ മാറ്റം വരണം. തീർച്ചയായിട്ടും ഭരണാധികാരികൾക്ക് അതിനകത്ത് വലിയൊരു റോള് ചെയ്യാനുണ്ട്. പക്ഷേ ഏറ്റവും പ്രശ്നം ഭരണാധികാരികൾക്കൊന്നും ഒരു ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടിയില്ലാത്തത് കൊണ്ട് അവർക്ക് ഇതൊന്നും മനസ്സിലാവുകയില്ല. കാരണം ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്. പക്ഷേ അവനവൻ്റെ ഇതിലേക്ക് വന്നു കഴിയുമ്പോഴേ തീർച്ചയായിട്ടും അത് ഇതിലേക്ക് വരുള്ളൂ. ഈ ഭരണാധികാരികൾ, ഞാൻ എത്രയോ തവണ എത്രയോ മന്ത്രിമാരെ കാണുന്നു, റെപ്രസെൻറ്റേഷൻസ് കൊടുക്കുന്നു, സാർ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിയമനിർമ്മാണം നടത്തണം, ഞങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ അവരെന്തുകൊണ്ടോ അങ്ങനെയുള്ള കാര്യം, കാരണം ഞങ്ങളൊരു വോട്ട് ബാങ്കൊന്നും അല്ലാത്തതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ഒരു സമരം ചെയ്യാനൊന്നും പോകുമല്ലോ. കാരണം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഉപരോധത്തിന് പോകും. ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾ അവിടെ പോയി ഒരു ദിവസം കാനും വല്ല ധർണ ഇരുന്നെങ്കിലായി, പിറ്റേ ദിവസം അവർക്ക് അവരുടെ വീട്ടിൽ പോയാലേ കാര്യങ്ങളൊന്നും നടക്കുകയില്ല, അവിടെ ഇരിക്കാനും പറ്റുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവഗണിക്കാം എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ ഇവരൊന്നും ഞങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്തത്. എന്നാലും ഇതിലൊന്നും തളരാതെ തൻ്റെ പ്രകടനം മെച്ചപ്പെടുത്താനുള്ള പ്രയത്നവുമായി മുന്നോട്ട് പോവുകയാണ് ജോബി. ഇപ്പോൾ തനിക്ക് ഇത്രമാത്രം ചെയ്യാനാകുമെങ്കിൽ ഇന്ത്യയിലെ യുവാക്കൾക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതിനായി ആത്മാർത്ഥമായി ആരും പ്രവർത്തിക്കുന്നില്ല എന്നും ജോബി പറയുന്നു. ആളുകളെ പ്രചോദിപ്പിക്കുന്ന ക്ലാസുകളുമായി ജോബി പലയിടങ്ങളിലും സന്ദർശനവും നടത്താറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ജീവിതാനുഭവം മറ്റുള്ളവരോട് മാക്സിമം പോയി ഷെയർ ചെയ്യുക, ഒരു എക്സ്പീരിയൻസ് ഷെയറിങ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ടോക്സ് കൊടുക്കുക. ഞാൻ എങ്ങനെയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഈ പരിമിതമായ സാഹചര്യത്തിൽ എങ്ങനെ ഇതിനെയൊക്കെ ഓവർകം ചെയ്തതെന്ന് ഞാൻ എല്ലായിടത്തും ചെന്ന് ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. അത് കോർപ്പറേറ്റ്സിന് കൊടുക്കാറുണ്ട്, സ്കൂളുകളിൽ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്ക് 3000-4000 സ്കൂൾ കുട്ടികൾക്ക് മിക്ക സ്കൂളുകളിലും വിശിഷ്ടാതിഥിയായിട്ട് പോയിട്ട് അവരുടെ ആനുവൽ സ്പോർട്സ് ഡേയോ ആനുവൽ ഡേയോ ഒക്കെ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുമ്പോൾ ഒരു 1 hour ടോക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെൻ്റെ ഒരു കടമയാണ്. കാരണം നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ഒരു ചേഞ്ച് ഉണ്ടാകാൻ പറ്റില്ല. അപ്പം അതൊക്കെ അത് വരും. നമ്മളുടെ നാട്ടിലും എല്ലാവരും അത് മനസ്സിലാക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. നൃത്തത്തിൽ ഗവേഷണം ചെയ്യുന്ന ഭാര്യ മേഘയും ജ്യോതിസ് എന്ന മകനുമടങ്ങുന്ന കുടുംബവുമായി ജോബി ഏറെ സന്തോഷത്തോടെ കഴിയുമ്പോഴും തന്നെ പോലെയുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ചോർത്ത് ആശങ്കയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വലിയ സൗകര്യങ്ങൾ വികലാംഗർക്ക് നൽകുകയും സ്വന്തം രാജ്യത്ത് അത് കിട്ടാതെ വരികയും ചെയ്യുമ്പോഴുള്ള സങ്കടം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രകടമാണ്. ഇനിയും രാജ്യത്തിനു വേണ്ടി നിരവധി മെഡലുകൾ നേടാൻ ആഗ്രഹിക്കുന്ന ജോബി പുതിയ മേഖലകളിലേക്കും കാലെടുത്തു വയ്ക്കുകയാണ്. ഇനി ഷൂട്ടിങ്ങിൽ കൂടി ഭാഗ്യം പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കുഞ്ഞു മനുഷ്യൻ. വലിയ ലോകത്തിനും വലിയ മനുഷ്യർക്കുമിടയിൽ തൻ്റെ ഇടം കണ്ടെത്തിയ ഈ ചെറിയ മനുഷ്യനെ നമുക്ക് അഭിനന്ദിക്കാം. ഒപ്പം അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ ലോകം കേൾക്കുന്ന ദിവസം വിദൂരമാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.